1, 2, 3, 4. കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു കാതോടും കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും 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 കാത്തിരുന്നു. ഗൈസ്, അങ്ങനെ നമ്മുടെ പണി തുടങ്ങിയിട്ടുണ്ട്. നന്ദുവിന്റെ ലീഡർഷിപ്പിൽ നമ്മള് നന്ദുവിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് നമ്മൾ പുൽക്കൂടുണ്ടായത്. ഇപ്പൊ അതിന്റെ ബേസ് റെഡിയാക്കിക്കൊണ്ടിരിക്കും. ബ്രഹ്മാണ്ടമായിട്ടുള്ള ഒരു പുൽക്കൂടാണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. മാസ്റ്റർ ബ്രെയിൻ നന്ദു, നന്ദു ഇതുപോലെയൊക്കെ വരുമെന്നാണ് നമ്മുടെ വിശ്വാസം. നമുക്ക് എല്ലാവർക്കും നല്ല കോൺഫിഡൻസ് ഉണ്ട്. എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഹാഷിമൊക്കെ വെള്ളമുണ്ട്. ഈ പ്ലാനില് ആദ്യം നമ്മൾ എന്താണ് ഫസ്റ്റ് ചെയ്യേണ്ടത്? ഫസ്റ്റ് നമുക്ക് ഇതിന്റെ ബേസ് വെക്കണം. കാരണം ഇത് കുറച്ച് ഹൈറ്റിൽ ഇരിക്കണോണ്ട് മനസ്സിലായോ? അപ്പൊ അതിന് വേണ്ടി നമ്മൾ ഒരു പെട്ടി വെച്ചിട്ടുണ്ട്, ഒരു പടക്ക പെട്ടി വെച്ചിട്ടുണ്ട്. അതിങ്ങനെ വെച്ച് കുറച്ച് ബേസ് ബേസ് സെറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ചോദ്യം വെറുതെ വേണമെങ്കിൽ പണിയെടുക്കാൻ കണക്ക് നിന്നു ചുമ്മാ പിടിച്ചോണ്ടെടാ. ഈ സ്വിമ്മിംഗ് പൂൾ വരും സ്വിമ്മിംഗ് പൂൾ അല്ല, കിണറ് ഇവിടെ നിന്ന് താഴോട്ട് കുഴിച്ചോണ്ടോ അത് ഇതിന്റെ മുകളിലോട്ട് ഇവിടെയാണ് സ്വിമ്മിംഗ് പൂൾ. സ്വിമ്മിംഗ് പൂൾ അല്ല, അത് സ്വിമ്മിംഗ് പൂൾ ഇവിടെ വരും. അത് പശുവിന് കുടിക്കാനുള്ള വെള്ളമാണ്. സോറി മാൻ, ഇത് ആടിന് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം. എടാ ഇതല്ലാതെ തന്നെ ഈ വെള്ളം എന്തിനാന്ന് അറിയാമോ? ഈ വെള്ളം ടാങ്ക് ആണ്. ഒരു പമ്പ് നമ്മളിവിടെ വെക്കും, എന്നിട്ട് ഒരു വെള്ളച്ചാട്ടം ഇവിടെ നിന്ന് അങ്ങനെ നമ്മൾ സെറ്റ്. ഓ ഐ സി ഐ സി, ഇതെല്ലാം അക്രൂഫ് ചെയ്യും. സ്വിമ്മിംഗ് പൂൾ തൊഴുത്ത് ഞാൻ കണ്ടിട്ടില്ല. എടാ ഇല്ലടാ, ഇത്രയും ആത്മാർത്ഥമായിട്ട് ഒരു പുൽക്കൂട് ആദ്യമായിട്ടായിരിക്കും. എല്ലാരും എന്താണ് ചെറിയ സെറ്റപ്പിൽ റെഡിമെയ്ഡ് അല്ലേ എല്ലാരും ചെയ്യുന്നത്? ഇത്ര ഇതായിട്ട് ഏതെങ്കിലും ടീം ചെയ്യാറുണ്ടോ? പണ്ട് കോളേജ് പഠിക്കുന്ന സമയത്ത് ബിടെക്കിന് യവൻ ഉണ്ടാക്കിയത് ഒരു ഇതാണ്, ക്വാഡ്കോപ്റ്റർ ഡ്രോൺ. അത് അവൻ ഒരു വർഷം എടുത്തിട്ടാണ് അവൻ പ്രോജക്ട് കംപ്ലീറ്റ് ആക്കിയത്. ഇപ്പോഴും ആ ഡ്രോൺ അവന്റെ വീട്ടിലുണ്ട്, ഓർമ്മയ്ക്ക്. പരീക്ഷണ അടിസ്ഥാനത്തിൽ അതിന്റെ ഒന്ന് രണ്ട് ലീഫൊക്കെ അത് ഇതൊക്കെ അടിക്കും. മറ്റേ ഫ്ലിപ്പ് അടിക്കും, ഫ്ലിപ്പ് പക്ഷെ അന്ന് എല്ലാരും എണീച്ചെന്ന് കൈയൊക്കെ അടിച്ച് കൈയടിച്ച് ആ പാഴ്താ ഇവിടെ എടാ നിന്റെ ഡ്രോൺ അവിടെ ഇപ്പോഴും ഉണ്ടാടാ. അതിന്റെ ബാക്കി അത് ഞാൻ എയറോനോട്ടിക്കൽ പഠിച്ചൊരു തെണ്ടിക്ക് കൊടുത്തടാ. കൊടുത്താടോ എടാ, അല്ലെങ്കിൽ ഇത് സക്സസ്ഫുൾ ആയാലേ. ഫോണില്ലടാ, അകത്ത് കേറില്ല, അകത്ത് കേറ്റ്. എടാ വീഡിയോയും കൂടെ കാണിച്ചു കൊടുക്കണ കമന്റ്. അത് നേരെ കേറാത്തോണ്ടാണ് കറക്റ്റായില്ല. അപ്പൊ നമ്മുടെ ബേസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മളീ സൂപ്പർ സ്ട്രോങ് ആണ്. സൂപ്പർ സ്ട്രോങ് അല്ലേ?
ഇത് ക്യു ആർ കോഡ് ഇതിനു വേണ്ടി സ്കാനിങ്ങിനുള്ളതാണോ? ക്യു ആർ കോഡ് എവിടെ? ക്യു ആർ കോഡ് കാണിച്ചോ ശരിക്കും. എന്റെ കോമഡി ഇല്ലേ? കോമഡി ഇത് വീടിന്റെ വീടല്ലേ? അത് ബേസ് റെഡി ആക്കി പാനൽ കാണുമ്പോ. ഇനി ഈ രണ്ട് വീടാണ് അവിടെ സെറ്റ് ആണ് അല്ലേ? ഓക്കെ. ഒറ്റയ്ക്ക് ഒന്നിനും പറ്റൂല. കല്യാണം കഴിക്കുമ്പോ ഇതാ ചെയ്യണം. ബീറോളി തന്നെ മതി കേട്ടോ. കല്യാണം കഴിക്കുമ്പോ എന്തിനാണെന്നുള്ളത് നീ കഴിച്ചില്ലല്ലോ പറഞ്ഞു. അപ്പൊ നമ്മുടെ ബേസ് സ്ട്രക്ചർ ഒക്കെ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഈ സാധനവും ഈ സാധനവും റെഡി ആയിട്ടുണ്ട്. ഈ സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു മേൽക്കൂരയാണ് ഇനി നമ്മൾ ചെയ്യാറുള്ളത്. അങ്ങനെ നമ്മൾ ഒരു നില വാർപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഷീറ്റ് ഇനി എന്തിനാണ്? ഇനി അടുത്ത എന്തിനാണ്? ഇനി അടുത്ത എന്താണെന്ന് പറഞ്ഞു. ഇതിപ്പോ ഇതിൽ എവിടെയാണ്? ഇതാണോ? ഈ രണ്ട് ബ്ലോക്ക്. ഓക്കെ ഓക്കെ. സെക്കൻഡ് ഫ്ലോർ ആണപ്പോ ഇത്. ഇത് കണ്ടിട്ട് ഇതേപോലെ ആവുമല്ലോ. ഇതുപോലെ കറക്റ്റ് അല്ലേ? ചെറിയ വ്യത്യാസമുണ്ട്. ഇംപ്രൈസേഷൻ ഇതിനേക്കാൾ കിടിലാവുംണ്ടാക്കിട്ട് നമ്മൾ ഇതിനെ ഏജ് ഒരു 10 കൊല്ലത്തേക്ക് ഇവിടെ വെച്ചേക്കും. 2006 റിലീസ് ആവുള്ളൂ വീഡിയോ. ഇത്ര കുറച്ച് ഏജ് മേൽക്കൂരയിൽ ഏജ് ചെയ്യണ്ട. ആവശ്യമായിട്ട് നല്ല ഏജ്. ഇത് പൂച്ച വന്നിതാണ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഇനി അടുത്തത് ലഞ്ച്. അത് പറയണ്ട. ഞാൻ പറഞ്ഞ അടുത്തത് ഇനി നമ്മൾ അത് ഉണ്ടാക്കാം. അയാള ഇനി അടുത്ത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഷെഡാണ്. മതി. എന്റെ പൊന്ന് വിഘ്നേശ സ്റ്റിക്ക് വേറെ ഇല്ല. നീ തീർക്കാതിരിക്കും. മിണ്ട തേങ്ങയുണ്ടാക്കി. എന്താണ് ചെയ്യുന്നത്? ഈ നമ്മള് സ്റ്റേബിളിന് വാൾ ഉണ്ടാക്കണം. എരുത്തിലിന്റെ വാൾ ഉണ്ടാക്കുന്നു. എരുത്തിൽ ഈ പശുവൊക്കെ വളർത്തുന്ന കാറ്റിൽ ഷെഡ് വേണ്ടി നമ്മൾ എഴുത്ത്. നിങ്ങൾ CBSE സ്റ്റുഡന്റ് ആണോ? ഇന്റർനാഷണൽ വെച്ചിട്ട്
ഇങ്ങനെ പൊട്ടിക്കണത് ഇവര് വൈകി കൊച്ചു പിള്ളേരെ മനസ്സാ പിന്നെ കൊച്ച ഒന്നാം ക്ലാസ്സിലൊക്കെ പിള്ളേർ എന്റെ റബ്ബർ കെട്ട് എടുത്തിട്ടുണ്ട് കൊന്നു വേണ്ട അടുത്ത് നമ്മൾ എന്താ ചെയ്യാൻ പോണം നമ്മളിപ്പോ ഇതിന്റെ ബേസ് ഇല്ലേ ലെവലാക്കണം അപ്പൊ അതിന് വേണ്ടി കടപ്പിന് വേണം ഞാൻ എവിടെയാണ് നമ്മുടെ തൊഴുത്ത് വരണം ആർക്കിടെക്ചർ ലൈറ്റ് വളരെ സൂക്ഷിച്ച് പാടി പൊത്തു പോകാൻ വിഘ്നേഷിന്റെ ബ്രില്യൻസ് ഇവിടെ ഓൾമോസ്റ്റ് ഓക്കെ ആണ് കുറച്ച് ന്യൂസ് പേപ്പർ ചേട്ടാ ശ്രീകാന്ത് നോ യൂസ് കിടിലായിരിക്കും എനിക്ക് തോന്നുന്നു ഫൈനൽ പ്രോഡക്റ്റ് മിക്കവാറും നമ്മളെ പ്ലാനിനെ കാട്ടി പക്ഷെ എന്തായാലും നിങ്ങൾക്ക് ഒരു വെർത്ത് എപ്പിസോഡ് വരും ഇത് ഫെയിൽ ആയാലും ഒരു വെർത്ത് എപ്പിസോഡ് കൺഫേം നമ്മളെ തല്ലുമല്ലോ ഇത് വിജയിച്ചാലും ഇവിടെ മൊത്തം പേയ്മെന്റ് ഓപ്ഷൻസ് ന്യൂസ് പേപ്പർ ശരിയായില്ല ന്യൂസ് പേപ്പർ ചെയ്യാൻ പോണെന്ന് അറിയാം പക്ഷെ അവൻ പറഞ്ഞിട്ട് ചെയ്താലേ അവൻ കെടിക്കുള്ളൂ ഇപ്പുറത്തെ പേജ് എനിക്ക് തിരിച്ചെടുക്കും ഇപ്പൊ അല്ലല്ല അതിന് വ്യത്യാസം ഉണ്ടായിരുന്നു പേജ് വേറെ ഇത് ഏഴായിരം നമ്പർ പേജ് ഞാൻ കുറച്ച് പശ ഇടാം സോസ് അടിക്കണം അല്ല ഇതിനൊരു ഇതും അവിടെ കാര്യമില്ല ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുക ഇതിന്റെ ഇതിപ്പോ മനസ്സിലാവില്ല മതി ഇനി ആവശ്യമില്ലാത്ത ഒഴിക്കാം എന്തിനാ ചെയ്യണം പോടാ ഇതിനി അടുത്ത അതിന്റെ ചുമര് തയ്യാറാക്കിയാണ് പുൽക്കൂടിന്റെ ചുമര് ബൈ ദ ബൈ അഖിലേഷ് വന്നു ഇത് കല്ലി ഇത് മലാഗ ഇത് ചെമ്മരിയാക നിനക്ക് ശാസ്ത്ര ബോധമുള്ള ഇത് ഉണ്ണിയേശു ആണ് ഉണ്ണിയേശു ഇത് ഇത് പശു പശു അല്ല അത് ആട് അല്ല ഇത് ആട് ഇത് കിങ് അല്ല ഇത് കാണാൻ വന്ന രാജാവ് നിങ്ങൾ ചുമ്മാ അറിവിളക്കി പറഞ്ഞു കൊള്ളതാക്കണ്ട ഇത് മാതാവാണ് നിങ്ങൾ പണിയെടുക്കാൻ വന്നില്ലേ പോയി പണിയെടുത്താണ് കണ്ട ഒരു സാധനം ചെയ്യാൻ സമ്മതിക്കില്ല എല്ലാത്തിലും അവന്റെ കൈ എത്താം അപ്പൊ പിടിച്ചോണ്ടു അതിന് മുകളിൽ കൂടെ പശു ഒഴിക്കണ ചുമ്മാ എന്റെ കയ്യിൽ ഇരുന്ന അത് പിടിച്ചു വാങ്ങണം ബാക്കി ചെയ്തിക്കൊന്നും ഒഴിക്കണ്ടേ ഒഴിക്കുന്നു
എനിക്ക് ആ ടെക്സ്ചർ കൊണ്ടുവരാനായിരിക്കും. നീ ചുമ്മാ ഇരുടെ അതൊന്നും അവൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. നീ അത് ചുമ്മാ ഇരുന്നു നന്നായിട്ട് തടവുന്നുണ്ട് അതിനെ പൊട്ടിക്കൊള്ളു. ഞാൻ ഇതിന്റെ മേളയിൽ മറ്റേ എന്തോ സാധനം ഇടൂലെ, അപ്പം വരച്ചാ പോര്. ഇല്ല അത് ചെയ്യണം. നല്ല ഇത് നമ്മള് നേരെ പേസ്റ്റ് പോലെ അത് കാണാം. അപ്പൊ ഇതേ ടെക്സ്ചർ പറഞ്ഞ അതിനകത്ത് പൂശും പോലെ അല്ലേ. അപ്പൊ ഇനി അതാണ് പരിപാടി. കിളി എടു കിളി, ഇതാണ് ഇതാണ് കരിയില കിളി. അത് പറഞ്ഞു, അത് പറഞ്ഞു. സോറി, നിങ്ങക്ക് അടുത്തേ കാണിച്ചേരാം. എന്തിനാണ് ഗ്ലൗസ് ഇടുന്നത്? ഗ്ലൗസ് എന്തിനാണ്? അതാണ് നമ്മൾ യൂസ് ചെയ്യണം. തുണിയിൽ മുക്കിയിട്ട് വിരിച്ചൊരു കട്ടി കിട്ടാ. എന്തിനാണ് അങ്ങനെ ഇടുന്നത്? അപ്പൊ ഒരു ഡിസൈൻ കട്ടി കിട്ടും, ക്വാളിറ്റി ഫീൽ കിട്ടും. തുണി നമ്മൾ മുക്കുകയാണ്. ജിപ്സത്തിലാണ് മുക്കുന്നത്. പ്രേക്ഷകർ തെറ്റിദ്ധരിക്കരുത്, ജിപ്സം കാരണം ഇത് കണ്ടിട്ടില്ലല്ലോ. വൈറ്റ് സിമെന്റ് അല്ല, ഇത് ജിപ്സം. പാരീസിന്ന് വന്നോണ്ട് അങ്ങനെ ഒന്നും ഇല്ലല്ലോ. പാരീസിന്ന് വന്നോണ്ടല്ല, ഇനി മുഖം വേണ്ട. അത് വേണ്ട. തന്നെ അല്ല അതാണ്. ഓക്കെ, ഫസ്റ്റ് തുണി നമ്മൾ ഞാൻ മാത്രേ ഉള്ളൂ. ഇവിടെ തുണി ഇട്ടോലെ, ഇനി ബാക്കി എല്ലാം അടുത്ത് നന്ദു വിയർ കോട്ട് ചെയ്യും. എന്നിട്ട് നമ്മളൊരു ഫൈനൽ റിസൾട്ട് ഇങ്ങനെ കാണിച്ചത്. തുറക്കപ്പെടോ കണ്ടു. ഇപ്പൊ ഒരു ടെക്സ്ചർ കണക്ക് വന്നിട്ടുണ്ട്. ടെക്സ്ചർ അടിപൊളി, സൂപ്പർ. അതെ, ഇനി ഇതില് പെയിന്റും കൂടെ വരുമ്പോൾ വേറൊരു ഭംഗി. നമ്മള് രാവിലെ തുടങ്ങിയാണ്, ഇപ്പൊ രാത്രിയായി. രാത്രി കഷ്ടപ്പാട്. 2026 ഇടാനാണ് ഗൈസ്. അങ്ങനെ മണി 10:30 ആയിരിക്കണം, അതുകൊണ്ട് നമ്മള് ഓൾമോസ്റ്റ് ആയില്ല. ഏകദേശം ഗൈസ് ഇത് കാണിച്ചോടും. നമ്മുടെ പ്ലാൻ പ്രകാരം അതുപോലെ അല്ലെങ്കിലും കുറച്ചൊക്കെ ഏതാണ്ട് സ്ട്രക്ചർ സെറ്റായി. ബാക്കി നാളെ കണ്ടിന്യൂ ചെയ്യാം. അപ്പൊ നാളെ കണ്ടിന്യൂ ചെയ്യാം. ബാക്കി നാളെ തൊട്ട് റീസ്റ്റാർട്ട്. ഹൈ ഗൈസ്, ഇന്ന് ഡേ 2 ആണ് നമ്മുടെ പുൽക്കൂട് മേക്കിങ്ങിന്റെ. ഡേ 2 അതെ, നമ്മൾ സെറ്റ് കൊണ്ടിരിക്കുന്നത്. കണ്ടോ, വിഘ്നേഷിനെ കൊണ്ട് നമ്മൾ പണിയെടുപ്പിക്കുകയാണ്. പത്മശ്രീ ഒക്കെ കൊടുത്തിട്ടാണ് വിഘ്നേഷിനെ കൊണ്ട് പണിയെടുപ്പിക്കണം. എന്റെ തോർത്തൊക്കെ നമ്മള് അതിരാവിലെ തുടങ്ങിയത്. ഏഴ് മണിയായി. ചോറ് 1 മണിക്കൂർ റെഡിയാവും. എനിക്ക് തോന്നുന്നത് ഇനി നമ്മള് ഈ സാധനമാണ് വെക്കാൻ പോണത്. തൂണ് അല്ലേടാ, തൂണ് അല്ലേ. തൂണ് ഇവിടെ 2 തൂണ് വെക്കും. പക്ഷെ തൂണല്ല മതിരി, 2 ഇത് വെക്കും. ഇവിടെ 1 തൂണ്. പിന്നെ ഇനി പെയിന്റിങ് പരിപാടികൾ, ഫിനിഷിംഗ് ആണ് ഇന്നത്തെ ചെയ്യുന്നത്. തീരുവെന്ന് തോന്നണം അല്ലേ. വിചാരിച്ച പോലെ അങ്ങോട്ട് ഉണങ്ങണില്ല, ഉണങ്ങുന്നില്ല. അതാണ് കോൺഫിഡൻസ് കുറവ്. അത് നന്ദുമില്ല, നേതൃത്വം നയിക്കുന്ന ആള് കാണാനില്ല.
ഫോളിപ്പുണങ്ങി അവിടെ വെച്ച് കട്ട് ചെയ്തോ. ചുവപ്പിനെതിരാണ്, ചുവപ്പിനെതിരാ, ചുവപ്പിനപ്പൊ തന്നെ വെട്ടി. ചുവപ്പിനെതിരാണ് പക്ഷേ ഇനി അടുത്ത പരിപാടി എന്തിനാ? ഇനി അടുത്ത ഇത് ഉണങ്ങാൻ നമുക്ക് വെക്കാം, പെയിന്റ് ശേഷം ആ ടൈമിൽ നമ്മൾ ക്രാഫ്റ്റ് പണി ചെയ്യാം. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ ഓട്. ഓട് പാനായിട്ട് സ്പെഷ്യൽ ആയിട്ട് ശ്രീയാന്തിനെ വിളിച്ചത്. യെസ്, ഓട് പാൻ എക്സ്പേർട്ട്. പണ്ട് തൊട്ടേ ഓട് പാവിയാണ്. ഇതാണ് നമ്മുടെ ഓട്, പ്രത്യേകം പറഞ്ഞ് ചെയ്യിച്ച ഓടാണ് കേട്ടോ. ഇതുവഴി വെള്ളം ഇങ്ങനെ ഇറങ്ങി താഴോട്ട് പോകും. ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ പാവി, ഇങ്ങനെ പാവി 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 നമ്മള് പോകും. എന്താ സൈസ് വ്യത്യാസം? അതങ്ങനെയാണ്, അത് കണ്ണീവനാണ് അതിന്റെ ഒരു ബ്യൂട്ടി. One hour later. ഞാൻ ഓടല്ല, നടുക്കത്ത് പറ്റി ഇത് പാകാനുള്ളത്. എന്തിനാ നടുക്ക് പറ്റിയ ദൂരമല്ലോ, നടുക്ക് ഓടല്ലോ. മറ്റേ മുകളിലാണ്, ഓടുപോലും ഇല്ലെന്ന് പറഞ്ഞവനാ. കൊറേ നീറ്റായിട്ട് ചെയ്യണം, അത് വെച്ചിട്ട് കൊള്ളാങ്കി നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം അല്ലേ? എന്റെ ഒരു അഭിപ്രായത്തിൽ വേണോന്നില്ല തോന്നണേ. അല്ല എന്തായാലും നോക്കട്ടെ. പറഞ്ഞേ തടി പീസ് എങ്ങാനും എടുത്തൊട്ടിക്കട്ടാ. കുഞ്ഞ് എന്തിനാണ് ഉദ്ദേശിക്കുന്നത്? ഇതിന്റെ അടിയില് കാണാതെ വെച്ചു. ഇതുപോലെ കൊടുത്താലാണോ വലിയ കുറച്ച് തടികള്? അത് നോക്കിയത് നോക്കിയ റാൻഡായിട്ടാണോ തടി പോലെ ഇങ്ങനെ ഒട്ടിച്ചാലോ? അത് കൊള്ളാം കേട്ടോ. കൊഞ്ഞു മതിയായിരുന്നു. ഈ കളറാണ് അടിക്കണ? ഓ, ഇതും കുറച്ച് അഴുക്കൊക്കെ നമ്മൾ ടെക്സ്ചർ ആഡ് ചെയ്യാം. ഓക്കെ, കാണിച്ചു ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. നല്ല രസം. യെസ്, നമ്മളിപ്പോ ഫൈനൽ ടച്ചപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ പുല്ലുകളാണ്, അതെ അതെ, തികച്ചും നാച്ചുറലായ തുണിന് കളർ ചെയ്ത്. അതിന് കുറച്ചും കൂടെ ടൈം വേണം, എന്നാലേ അവന് പെർഫെക്റ്റ് ആയിട്ട് ഇത് കിട്ടുള്ളൂ, അവനൊരു തൃപ്തി കിട്ടുള്ളൂ. പക്ഷെ നമ്മൾ സമയം കൊടുത്തില്ലല്ലോ. സമയം കൊടുത്താൽ രണ്ടു ദിവസമായി, ഇനിയും നിന്ന ആൾക്കാര് ചീത്ത വിളിക്കും. ഇതാണ് നമ്മുടെ ഏകദേശം. ഇതിൽ ഇനി വേറെ എന്തെങ്കിലും വരുന്നുണ്ടോ? ആ, ഇവിടെ കൂരുണ്ടല്ലേ. ഓക്കെ ഓക്കെ, അപ്പൊ അതിവിടെ ഒക്കെ സെറ്റ് ആകുമ്പോ റെഡി ആവും. ലൈറ്റ് ഉണ്ടോ? അല്ല, ഇതില് വീടിന് ലൈറ്റ് ഉണ്ടോ? വീട്ടില് അന്ന് പക്ഷെ കറണ്ട്. ഇത് കറണ്ട്, ഇത് പ്രത്യേക ദിവ്യ വിളിച്ചോ. ദിവ്യ വിളിച്ചോണന്നുണ്ടായത്. എന്നാലാണ് നിന്നെ പള്ളു വിളിക്കണ ആൾക്കാർ.
നമ്മുടെ ഈ വർഷത്തെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്, ഏറ്റവും വലിയ ക്രിസ്മസ് പോത്തൻകോട് ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് എന്ത്, ഇത് കണ്ടിട്ട് ഒരുമാതിരി ഒരു ക്രിസ്മസ് ട്രീയുടെ ലുക്ക് ഇല്ല, അത് ശരിയാണല്ലോ. ഇത് മുകളിലോട്ടാണ് വയ്ക്കണേ, നാല് കമ്പുകൾ തൂക്കി വെച്ചിരിക്കണോ? ഓ, ഇതിനെ ഇനിയും വെച്ചിരിക്കും അല്ലേ? ഓ, നമുക്കിതിനെ ശരിയായി. എന്റെ ആദ്യത്തെ ക്രിസ്മസ് ട്രീ ഡെക്കറേഷൻ ആണ്, ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയിട്ടില്ല. ഓ, മൂന്നുണ്ടോ? അടിപ്പിച്ചെടുക്കണം, ശരിയാ. എന്റെ ഡിസൈനിൽ വേറൊരു സാധനമാണ്. It was at this moment that he knew he fucked up. ഓ, ഉണ്ടാളെല്ലാം പോയി. സ്റ്റാർ തൂങ്ങിപ്പോയി ഗൈസ്, പിന്നെ ഫൈനുണ്ടേ, താരം നമ്മളെ ക്രിസ്മസ് ട്രീ കൊറച്ച്. എടാ, നീ ആ വെള്ള ബോൾ എവിടെ വിനു, നീ പിടിച്ചോണ്ടിരുന്നു മണിയൊക്കെ പൊട്ടിപ്പോടാ. വെള്ളക്കളർ ആക്രാന്തത്തോടെ ബോളി കയറി അത് പൊട്ടിച്ചാണ്. പൂർണ്ണ ഉത്തരവാദിത്തം മക്കൂസേട്ടനാണ്. വീട്ടിലെ തെങ്ങ് കയറും പോലെ ക്രിസ്മസ് ട്രീയിൽ കയറാൻ നോക്കിയാണ് ആയിട്ടോ. കള്ളല്ലേ, അപ്പൊ നമ്മളെ ഇത് പുൽക്കൂട് നമ്മള് സെറ്റ് ആക്കി, എല്ലാം സെറ്റ് ആക്കി. ഇനി നമുക്ക് ഉണ്ണിയേശുവിനെ കിടത്തണം, ബാക്കിയുള്ള രൂപങ്ങൾ കൂടി വെക്കണം. ലൈറ്റിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? കിടിലല്ലേ, പിന്നെ ഒരു കോൺക്രീറ്റ് കെട്ടിടം പോലെ. അതെ അതെ, പഴയ മൺകെട്ടിടം പോലെ. നമ്മള് ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്തെടുത്തില്ലേ? രണ്ട് ദിവസം. അവിടെ നമുക്ക് ഉണ്ണിയേശുവിനെ കിടത്താം. ഉണ്ണിയേശുവിനെ ആദ്യം എല്ലാവരും വെച്ചു, അവസാനം ഉണ്ണിയേശു കിടത്തണം. അങ്ങനെ തിരിഞ്ഞ് ആദ്യം ആരാണ് മാതാവ്? എല്ലാരും വാങ്ങി ഒരു ക്യാമൽ, ഒരു ആട്ടിടെ എന്റെ രണ്ട് പ്രമുഖ രാജാക്കൾ, രണ്ടുപേരുണ്ട്. തിരിഞ്ഞല്ലോ നിക്കണ, അവരെല്ലാരും അവരെ കാണാനല്ലേ നിക്കണ. ഉണ്ണിയേശുവിനെ മാലാക നിങ്ങൾ കാണാതെ പോലും മാലാക അരവിന്ദാണ് പറഞ്ഞത്. നന്ദുവാണ്. അപ്പം നമ്മളെല്ലാം സെറ്റ് ചെയ്ത് ബാക്കിയുള്ള രൂപങ്ങളൊക്കെ വെച്ച് ഇനി ഉണ്ണിയേശു മാത്രമേ വരാവുള്ളൂ. വരുമ്പഴത്തേക്ക് നമ്മൾ കുറച്ച് മഞ്ഞ് മഞ്ഞ് അന്ന് മഞ്ഞുള്ള ദിവസമായിരുന്നു. അന്ന് ഇസ്രായേലിൽ മഞ്ഞ് പെയ്ത, ഇസ്രായേൽ മഞ്ഞ്. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ ഉണ്ണി ഉള്ളത് വിഘ്നേശിനാണ്. അതുകൊണ്ട് ഈ വർഷം വിഘ്നേശ് ആണ് ഉണ്ണിയേശിനോട്. ജലദോഷം വന്നത്തോടെ മതി കേട്ടോ, കുറച്ച് കൂടുതലായി കുറച്ചായിട്ട് കൈ കൊടുക്കാം. മഞ്ഞ് മഞ്ഞിത്തിരി കൂടി പോകുന്നു, പനി പിടിക്കും. അവർക്ക് കോട്ടൺ ഉണ്ടെന്നും ഇല്ല, തണുക്ക് രണ്ടു വർഷത്തെ വർക്കാണ് അല്ലേ? രണ്ടു വർഷത്തെ വർക്കാണ് നമ്മൾ, രണ്ടു വർഷത്തെ ഹാർഡ് വർക്കാണ്. രണ്ടു ദിവസത്തെ ഹാർഡ് വർക്ക്. പിന്നെ ഇതിന് നമുക്ക് താങ്ക്സ് കൊടുക്കേണ്ടത് ചുക്കാൻ പിടിച്ചത്, ബിആറും പിന്നെ രണ്ടാമത്തെ ദിവസം ഏറ്റവും കൂടുതൽ. പിന്നെ നമ്മളുടെ എല്ലാവരുടെയും
അപ്പൊ ഗൈസ് നമ്മൾ ഇനി ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്ത് ഈ ഈ വീടിന്റെ പുൽക്കൂടിന്റെ ഒരു ഹോം ടൂർ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ക്രിസ്മസ് എൻഡിങ് ആണ് അണ്ടിപ്പരിപ്പും മുന്തിരിയും ക്രിസ്മസും അകത്ത് കേക്കില്ല. ചെറിയൊരു പീസ് എടുത്ത് എല്ലാവർക്കും വായിൽ വെച്ചോളൂ. എല്ലാവർക്കും മറ്റേ വായിൽ കൊടുക്കുന്നതാണ് ഗവർണർ പോലെ. ഗവർണർ കൊടുത്താണ് എല്ലാവർക്കും. താങ്ക് യു. വായിൽ എല്ലാവർക്കും വായിൽ കൊള്ളാം. ഭയങ്കര ഒഴിച്ച് അപ്പൊ എല്ലാവർക്കും ഇന്ന് നമ്മുടെ ക്രിസ്മസ് എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിശ്വസിക്കുന്നു. പുൽക്കൂട് ക്രിസ്മസ് ട്രീ നമ്മുടെ പാട്ട് എല്ലാവരുടെ റിച്ച് എപ്പിസോഡ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ